അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവ് ബാബു ചാഴികാടന്റെ സ്മൃതി മണ്ഡപം കേരള കോൺഗ്രസ് എം ജോസഫ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഫ്രണ്ട് മുൻ സംസ്ഥാന പ്രസിഡന്റ് ബാബു ചാഴികാടന്റെ സ്മൃതി മണ്ഡപം സംരക്ഷിക്കാൻ ബാബു ചാഴികാടൻ ഫൗണ്ടേഷൻ തയ്യാറാകുന്നില്ലെങ്കിൽ തങ്ങൾ അതിന് തയ്യാറാകുമെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ വാരിമുട്ടത്ത് വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഇടിമിന്നലേറ്റ് മരണമടഞ്ഞ ബാബു ചാഴികാടന്റെ ഓർമ്മ നിലനിർത്തുവാൻ സ്മൃതി മണ്ഡപം രാഷ്ട്രീയ വിവേചനമില്ലാതെ കേരള കോൺഗ്രസ് സംരക്ഷിക്കാൻ തയ്യാറാണെന്നും മഞ്ഞക്കടമ്പൻ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 25 വർഷക്കാലമായി നമുക്കറിയാം പ്രിയപ്പെട്ട ബാബു ചാഴികാടൻ അന്തരിച്ചിട്ട് അദ്ദേഹം ഇടിമിന്നലേറ്റ് ഏറ്റുമാനൂർ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ വെച്ചാണ് മരിക്കുന്നത്. അദ്ദേഹം കേരള യൂത്ത് ഫണ്ടിൻ്റെ ആവേശമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇവിടെ സ്ഥാപിച്ച സ്മൃതി മണ്ഡപം 25 വർഷമായി ഇവിടെ ഞാൻ പറഞ്ഞല്ലോ മഴ നനഞ്ഞ് കാക്ക തൂറി ഇവിടെ കിടക്കുകയാണ്. ഈ സ്മൃതി മണ്ഡപത്തിന് മേളിലൊരു ഷീറ്റിട്ട് ഇവിടെ ആളുകൾക്ക് ഒന്ന് വിശ്രമിക്കാൻ ഇരിക്കുവാനുള്ള ഒരു രണ്ട് ചാരുബെഞ്ച് ഇട്ട് ഇത് ഒന്ന് നവീകരിക്കണമെന്ന് അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഇതിൻ്റെ ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്കറിയാം ഇത് നവീകരിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ നാളിതുവരെ ഇത് നവീകരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ സ്മൃതി മണ്ഡപം കാട് കയറി ഇത്ര വൃത്തിഹീനമായി കിടക്കുന്നത് തീർച്ചയായിട്ടും കേരള യൂത്ത് ഫണ്ടുകാരെ സംബന്ധിച്ച് അത് അംഗീകരിക്കാനാവാത്തതുകൊണ്ടാണ് ഇന്ന് യൂത്ത് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ ഈ ഇവിടെ ഇന്ന് ഇത് വൃത്തിയാക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. കാട് കയറിയ നിലയിൽ നാശോന്മുഖമായ സ്മൃതി മണ്ഡപം യൂത്ത് ഫ്രണ്ട് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവീകരിക്കാൻ നടത്തിയ ശ്രമദാനം യജ്ഞം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മഞ്ഞക്കടമ്പൻ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം യൂത്ത് ഫ്രണ്ട് കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഷിജു പാറയ്ക്കൽ, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സി പൈലോ, യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോമോൻ ഇരുപ്പക്കാട്ടിൽ, കെ പി പോൾ, മൈക്കിൾ ജെയിംസ്, ജോൺ ജോസഫ്, ടോമി നരിക്കുഴി തുടങ്ങിയവർ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സ്റ്റാർ വിഷൻ ന്യൂസ്, ഏറ്റുമാനൂർ.